പ്രകൃതിയുടെ ശ്വാസകോശമെന്നാണ് തെക്കൻ അമേരിക്കയിലെ ഇടതൂർന്ന ആമസോൺ മഴക്കാടുകൾ അറിയപ്പെടുന്നത്. ഇടക്കാലത്ത് ആമസോണിലെ വനബാഹുല്യം കുറഞ്ഞു വരുന്നത് ലോകത്തിന്റെ മുഴുവൻ ശ്രദ്ധ നേടി. ആമസോൺ സംബന്ധിച്ച ഓരോ വാർത്തയും ലോകത്തിന് മുഴുവൻ താല്പര്യമുള്ളതാണ്. ഇപ്പോഴിതാ ആമസോണിന്റെ ആരോഗ്യം സംബന്ധിച്ച് ഒരു സന്തോഷ വാർത്തയാണ് എത്തിയിരിക്കുന്നത്. 5 വർഷങ്ങൾക്കിടെ ഏറ്റവും കുറഞ്ഞ തോതിലേക്ക് ബ്രസീലിലെ ആമസോൺ ഭാഗങ്ങളിലെ നശീകരണം എത്തിയതായാണ് പുതിയ വാർത്ത. ബ്രസീലിൽ ഭൂരിഭാഗവും തൊട്ടടുത്തുള്ള ചില രാജ്യങ്ങളിൽ ബാക്കി ഭാഗവും സ്ഥിതി ചെയ്യുന്ന ഈ മഴക്കാടുകൾ ഗംഭീരമായ ജൈവ വൈവിധ്യത്താൽ സമ്പന്നമാണ്. എന്നാൽ വനം കൊള്ളയും കാട് വെട്ടിത്തെളിച്ച് നടത്തുന്ന അനധികൃത കൃഷിയും ആമസോണിലെ പരുങ്ങലിലാക്കിയിരുന്നു. ബ്രസീൽ നാഷണൽ സ്പേസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഡേറ്റ വിലയിരുത്തിയാണ് വിദഗ്ധർ ഈ അനുമാനത്തിലെത്തിയത്. 2002 ഓഗസ്റ്റ് മുതൽ കഴിഞ്ഞ വർഷം ഏപ്രിൽ വരെ വനനശീകരണ തോത് പകുതിയായി കുറഞ്ഞെന്നും കണ്ടെത്തിയിരുന്നു. മനുഷ്യപ്രവർത്തനങ്ങൾക്ക് പുറമെ കഴിഞ്ഞ വർഷം ഉടലെടുത്ത വരൾച്ചയും ആമസോണിന്റെ സ്ഥിതി ആശങ്കാകുലമാക്കിയിരുന്നു. ബ്രസീലിലാണ് കൂടുതലെങ്കിലും ഇക്വാഡോറിലും നല്ല രീതിയിൽ ആമസോൺ പ്രദേശങ്ങളുണ്ട്. ഇവിടം എണ്ണ നിക്ഷേപത്താൽ സമ്പന്നമാണ്. 1996 ഇത് ഖനനം ചെയ്യാനായി സർക്കാർ പെട്രോ ഇക്വാഡോർ, CGC തുടങ്ങിയ വമ്പൻ കമ്പനികളെ കരാറേൽപ്പിച്ചു. അനധികൃത ഖനനം ബ്രസീലിലെ ആമസോണിന്റെ സന്തുലിതാവസ്ഥയും തകിടം മറിച്ചിരുന്നു. ഗാരിംപെറോസ് എന്നാണ് ആമസോണിലെ അനധികൃത ഖനനക്കാർ അറിയപ്പെടുന്നത്. കാസിറ്റാറൈറ്റ് എന്ന അയിരാണ് ഇവർ ആമസോണിൽ നിന്ന് ഖനനം ചെയ്തെടുക്കുന്നത്. കറുത്ത സ്വർണമെന്നും വിളിപ്പേരുള്ള ഇത് ഖനന മാഫിയ കച്ചവടക്കാർക്ക് വിൽക്കും. ഖനന മാഫിയ ആമസോണിലെ തദ്ദേശീയ ഗോത്രങ്ങളെ ഉപദ്രവിച്ച സംഭവങ്ങളും ധാരാളമാണ്. ഖനനത്തിന്റെ ബാക്കി പത്രമായി വനത്തിലെ ജലാശയങ്ങളും മലിനമായി. ബ്രസീലിന്റെ മുഴുവൻ പ്രസിഡന്റായിരുന്ന ജൈർ ബൊൾസോനാരോ ഇത്തരം പ്രവൃത്തികൾക്ക് മൗനാനുവാദം കൊടുത്തെന്ന പേരിൽ ധാരാളം പഴി കേട്ടിരുന്നു. ആമസോണിൽ അനധികൃത വേട്ട അന്ന് നിർബാധം നടന്നു. ശക്തമായ മാഫിയകളും പിന്നിലുണ്ടായിരുന്നു. എന്നാൽ ബോൾസോനാരോ മാറി ലൂല ഡി സിൽവ സർക്കാർ അധികാരത്തിൽ വന്നതിനു ശേഷം ആമസോൺ പച്ച പിടിക്കാൻ തുടങ്ങി. ലൂല സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം ഹെലികോപ്റ്ററിലും മറ്റുമായി ബ്രസീലിയൻ സൈന്യം മേഖലയിൽ പെട്രോൾ ചെയ്ത് മാഫിയയ്ക്ക് സമ്മർദ്ദമേറ്റി. കാട് വെട്ടിത്തെളിച്ചുള്ള സോയാബീൻ കൃഷി, പാമോയിൽ ഉൽപാദനം, കന്നുകാലി വളർത്തൽ എന്നിവയും ആമസോണിൽ വ്യാപകമായുണ്ട്. യൂറോപ്പിലും US-ലുമുള്ള ചില വൻകിട ബാങ്കുകളും ഇത്തരം കൃഷിക്കായി ശതകോടിക്കണക്കിന് ഡോളർ ചെലവാക്കുന്നുണ്ടെന്നാണ് അടുത്തിടെ ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും കാലാവസ്ഥാ വ്യതിയാനവും പ്രകൃതി ചൂഷണവും തുടർന്നാൽ 2050 ആകുമ്പോഴേക്കും ആമസോൺ വൻ രീതിയിൽ നശിക്കുമെന്ന ഭീതി നിലനിൽക്കുന്നുണ്ട്. ധാരാളം ചെറുപ്പക്കാരുൾപ്പെടെ പരിസ്ഥിതി പ്രവർത്തകർ ആമസോണിന്റെ ആരോഗ്യത്തിനായി വൻതോതിൽ ക്യാമ്പയിനുകൾ നടത്തുന്നുണ്ട്. ഹെലേന ഗ്വാലിംഗ, അലക്സാൻഡ്ര കൊരോപ്പ്, വാണ്ട വിറ്റോറ്റോ, ഇലൈസ് ഫാരിയസ്, അരിനെറ്റ് അൽമേഡ തുടങ്ങിയ ഒട്ടേറെ പ്രശസ്തരും ഇക്കൂട്ടത്തിൽപ്പെടും.